അസ്സലാമു അലൈക്കും. ഞാൻ ഉണ്ടാക്കിയത് ഉള്ളി ബജിയാണ്. അപ്പം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളി, രണ്ട് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ ചില്ലി ഫ്ലക്സ്, കുരുമുളക് പൊടി, മുളക് പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുരുമുളക് പൊടി ഒരു ടീസ്പൂണും ബാക്കിയുള്ളതെല്ലാം അര ടീസ്പൂണാണ് പൊടികൾ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തതും നാല് പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ചെറുങ്ങനെ കട്ട് ചെയ്തതും കൂടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് എടുത്ത് വെച്ചിട്ടില്ല, അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്ന സമയത്താണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ബജി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് ഉള്ളി ബജിയാണ് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട്. അത് ഒന്ന് ഞാൻ വീഡിയോ എടുത്തതേ ഇല്ലയോ. അപ്പോൾ ഇതിൽ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുമല്ല, ക്രിസ്പി ആയിട്ടുള്ള ഉള്ളി ബജി ഉണ്ടാക്കാൻ വേണ്ടി കുറേ നോക്കി നോക്കി, പക്ഷേ എപ്പോഴും സോഫ്റ്റ് ആയാലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയ സമയത്ത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതേപോലെ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഉള്ളിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് പച്ചരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയ സ്പൂണിന് പച്ചരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി പച്ചരിപ്പൊടി അങ്ങോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ഇതേപോലെ മിക്സ് ചെയ്യാം. പിന്നെ വേണ്ടത് കടലപ്പൊടിയാണ്. ഇപ്പോൾ എത്രയാണ് പച്ചരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് അത്ര തന്നെ കടലപ്പൊടി ഇട്ട് കൊടുക്കണം. കടലപ്പൊടി കൂടുതലും പച്ചരിപ്പൊടി കുറവാകാൻ പാടില്ല. രണ്ടും ഒരുപോലെ മിക്സാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ കടലപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നല്ല ഹാർഡായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കണം. എന്നാലേ ഉള്ളി ബജി ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിത് മൂടി വെച്ചിട്ടൊരു 10 മിനിറ്റിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പം എണ്ണ ഞാൻ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ചൂടാകുന്നുണ്ട്. ഈ സമയത്ത് കുഴച്ച് വെച്ചത് നന്നായിട്ട് ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടിതാ ഇതേപോലെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം. അപ്പോൾ ഇത് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അടിഭാഗം നന്നായിട്ട് ആയി വന്നതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിനി. ഇതാ നമ്മൾ എടുത്ത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ബജി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.